അടുത്തതായിട്ട് കവിത ചൊല്ലാൻ ഷാജു ജോണിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എൻ്റെ ഒരു കവിത പെട്ടെന്ന് എഴുതിയതാണ്. കവിതയുടെ പേര് വയസ്സായ പ്രണയ കവിത. പ്രണയം തുളുമ്പുമൊരു കവിത വേണം, ബാലന്റെ ഇന്ദിനം വരികയല്ലേ. പത്രാധിപരുടെ ഇമെയിലിനുള്ളിൽ അറിയാതെ ഞാനൊരു കവിയായി മാറി. പ്രണയം തുളുമ്പുമൊരു കവിത വേണം, ബാലന്റെ ഇന്ദിനം വരികയല്ലേ. പത്രാധിപരുടെ ഇമെയിലിനുള്ളിൽ അറിയാതെ ഞാനൊരു കവിയായി മാറി. വരികളിൽ പ്രേമം കുറുക്കി നിറയ്ക്കണം, നറുതേൻ തുളുമ്പണം, മധുരം കിനിയണം. വായനക്കാരുടെ ഹൃദയം നിറയ്ക്കണം, കരള് കൊത്തിപ്പറിക്കണം. ചോരകിനിയും മുറിവിലെല്ലാം നേർത്ത ലേപനമായത് തഴുകിത്തലോടണം. വരികളിൽ പ്രേമം കുറുക്കി നിറയ്ക്കണം, നറുതേൻ തുളുമ്പണം, മധുരം കിനിയണം. വായനക്കാരുടെ ഹൃദയം നിറയ്ക്കണം, കരള് കൊത്തിപ്പറിക്കണം. ചോരകിനിയും മുറിവിലെല്ലാം നേർത്ത ലേപനമായത് തഴുകിത്തലോടണം. പത്രാധിപരുടെ തരളിത ലിപികളിൽ കവിതയുടെ കാൽഭാഗമുണ്ടായിരുന്നു. പൂർണ്ണതയുടെ വാക്കുകൾ തേടി ഈ ലോകവാരിധി അപ്പാടെ ചുറ്റി നടന്നു ഞാൻ. പത്രാധിപരുടെ തരളിത ലിപികളിൽ കവിതയുടെ കാൽഭാഗമുണ്ടായിരുന്നു. പൂർണ്ണതയ്ക്കുള്ള വാക്കുകൾ തേടി ഈ ലോകവാരിധി അപ്പാടെ ചുറ്റി ഞാൻ. സർപ്പം വിഴുങ്ങിയ ചന്ദ്രിക രാവിൽ വിസ്കി കഴുത്തിലൊന്നാഞ്ഞു ജനിച്ചു. ആൽക്കഹോളിന്റെ ആവാഹനത്തിൽ പകലിന്റെ ചിന്തകൾ പാടെ പറന്നുപോയി. രാത്രിയോ ശൂന്യതയില്ലാവിയായി മാറി. ഉണർന്നപ്പോൾ കൺമുന്നിൽ ഒരു കവിത ഉറക്കച്ചുവടുമായി ചുരുണ്ടിരുപ്പു. ഉണർന്നപ്പോൾ കൺമുന്നിൽ ഒരു കവിത ഉറക്കച്ചുവടുമായി ചുരുണ്ടിരുപ്പു. തലമുടി മഞ്ഞുപോൽ വെളുത്തിരുന്നു, കവിളിലോ ചുളിവിന്റെ പാടുകളും. കണ്ണുകൾ വറ്റിയ പടുകുഴിയിൽ, ചുണ്ടുകളിൽ കോട്ടം. ചിരിക്കുന്ന പല്ലുകൾ കുറച്ചിരിക്കാൻ കറപൂണ്ട മോണകൾ തടസ്സം പറയുന്നു. ഉണർന്നപ്പോൾ കൺമുന്നിൽ ഒരു കവിത ഉറക്കച്ചുവടുമായി ചുരുണ്ടിരിപ്പു. തലമുടി മഞ്ഞുപോൽ വെളുത്തിരുന്നു, കവിളിലോ ചുളിവിന്റെ പാടുകളും. കണ്ണുകൾ വറ്റിയ പടുകുഴിയിൽ, ചുണ്ടുകളിൽ കോട്ടം. ചിരിക്കുന്ന പല്ലുകൾ കുറച്ചിരിക്കാൻ കറപൂണ്ട മോണകൾ തടസ്സം പറയുന്നു. ഇതോ കവിത, പ്രണയ കവിത. പത്രാധിപർ ചുരുട്ടി കൊട്ടയിലെറിയും. മേശയിൽ ഉപേക്ഷിച്ചു ഞാൻ ആ കവിതയെ, ആശയോടെ പല ആശയം തേടി. മേശമേൽ ഉപേക്ഷിച്ചു ഞാൻ ആ കവിതയെ, ആശയോടെ പല ആശയം തേടി. ജലനിന്റെ പാളികൾ പതിയെ തുറന്നു. പെട്ടെന്നതാ പറന്നു പോകുന്നിതാ കവിത, ഞാൻ തുറന്നിട്ട ജാലകപ്പഴുതിലൂടെ. പെട്ടെന്നതാ പറന്നു പോകുന്നിതാ കവിത, ഞാൻ തുറന്നിട്ട ജാലകപ്പഴുതിലൂടെ. കാറ്റു പിടിച്ചൊരു പട്ടം കണക്കെ പറന്നു പറന്നു പറന്ന് തളർന്ന് അകലെയാ വൃദ്ധസദനത്തിൻ പറമ്പിൽ ആരുമറിയാതെ അടിഞ്ഞു വീണു. പറന്നു തളർന്ന് അകലെയാ വൃദ്ധസദനത്തിൻ പറമ്പിൽ ആരുമറിയാതെ അടിഞ്ഞു വീണു. താങ്ക് യു. എൻ്റെ കവിതയുടെ പേര് ദിവ്യം എന്നതാണ്. ചെറുപ്രായത്തിൽ ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട്, സ്വർഗം എന്ന് പറയുന്നത് ആകാശങ്ങൾക്കപ്പുറമാണെന്ന്. കഴിഞ്ഞയിടെ ഞാനിങ്ങനെ പ്ലെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഉള്ളിലുണ്ടായ ഒരു അനുഭവമാണ് ഞാനിത് ഇവിടെ വായിക്കാൻ പോകുന്നത്. ദിവ്യം. നീലാകാശം വെള്ളപ്പാവാട ചുറ്റി, തൂവെള്ളപ്പൂക്കൾ വാരി വിതറി. നീലാകാശം വെള്ളപ്പാവാട ചുറ്റി, തൂവെള്ളപ്പൂക്കൾ വാരി വിതറി. അമ്പിളിയമ്മാവൻ മാടി വിളിച്ചു, സൂര്യവെളിച്ചത്തിൽ കുളിച്ചു നിന്ന്. അമ്പിളിയമ്മാവൻ മാടി വിളിച്ചു,
സൂര്യവെളിച്ചത്തിൽ കുളിച്ചു നിന്ന് മേഘത്തേരിൽ നീ ഇറങ്ങിവ, മേഘത്തേരിൽ നീ ഇറങ്ങിവ, നിൻ മാനം മറന്ന് ഇറങ്ങിവ, മേഘത്തേരിൽ നീ ഇറങ്ങിവ, നിൻ മാനം മറന്ന് ഇറങ്ങിവ. എൻ മനമാകെ കോരിത്തരിച്ചു, അമ്പിളി മാമൻ പുഞ്ചിരിച്ചു. എൻ മനമാകെ കോരിത്തരിച്ചു, അമ്പിളി മാമൻ പുഞ്ചിരിച്ചു. എൻ കൺമുൻപിൽ നവ്യമാം ആകാശം ദിവ്യമാമെന്തോ പകർന്നിടുന്നു. എൻ കൺമുൻപിൽ നവ്യമാം ആകാശം ദിവ്യമാമെന്തോ പകർന്നിടുന്നു. ഈശ്വര, നിൻ ദാനം ഞാൻ എങ്ങനെ വർണ്ണിക്കും? എൻ ആത്മാവിൻ ഊർജം നീതാനല്ലോ. ഈശ്വര, നിൻ ദാനം ഞാൻ എങ്ങനെ വർണ്ണിക്കും? എൻ ആത്മാവിൻ ഊർജം നീതാനല്ലോ. ഉള്ളം തുറന്നു ഞാൻ എൻ ഉടയോനെ ധ്യാനിച്ചു. ഉണ്മയായി എൻ ഉള്ളിൽ വാഴും ഈശ്വര ചൈതന്യത്തെ. ഉള്ളം തുറന്ന് ഞാൻ എൻ ഉടയോനെ ധ്യാനിച്ചു. ഉണ്മയായി എൻ ഉള്ളിൽ വാഴും ഈശ്വര ചൈതന്യത്തെ. എൻ ഉള്ളിൽ നീ കത്തിജ്വലിക്കൂ സ്നേഹജ്വാലയായി. എൻ ഉള്ളിൽ നീ കത്തിജ്വലിക്കൂ സ്നേഹജ്വാലയായി. നീ എൻ ശരണം, നീ മാത്രമെൻ സ്നേഹം. നീ എൻ ശരണം, നീ മാത്രമെൻ സ്നേഹം. താങ്ക് യു. അടുത്തതായിട്ട് നമുക്ക് ഏറെ പരിചിതയായ മീനു എലിസബത്തിനെ കവിത ചൊല്ലാനായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മീനു കവിതയും കഥകളും ലേഖനങ്ങളും എഴുതാറുള്ള വ്യക്തിയാണ്. കലാ സാംസ്കാരിക രംഗത്ത് വളരെ സജീവ സാന്നിധ്യമാണ്. പിന്നെ ഒരു അഭിനേത്രിയാണ്, ഗായികയാണ്, കവിയാണ്. വെയിലിൽ നീയും മഴയിൽ ഞാനും എന്ന പുസ്തകം കറന്റ് ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ പോലീസിൻ്റെ അതിക്രൂരമായ പീഡനത്തിന് ഇരയായ ജോർജ് ഫ്ലോയിഡിൻ്റെ മരണത്തിന് ശേഷം എഴുതിയ വരികളാണ് ഞാനിവിടെ വായിക്കുന്നത്. ഞാൻ വേറൊരു കവിത വായിക്കാനിരുന്നതാണ്, പക്ഷെ നമ്മുടെ ജയൻ ചെറിയാൻ്റെ ആ കവിത കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഐ ഷുഡ് റിസൈറ്റ് ദിസ്. നമുക്കെന്ത് ജോർജ് ഫ്ലോയിഡ്, നമുക്കെന്ത് ജോർജ് ഫ്ലോയിഡ്, നമുക്കെന്ത് ബ്ലാക്ക് ലൈഫ് മാറ്റർ. നമ്മൾ ഇന്ത്യക്കാർ, മലയാളികൾ. സവർണതയും ജാതിപ്പേരും അലങ്കാരമായും ഇന്നും കൊണ്ടു നടന്ന് ആത്മനിർവൃതി അടയുന്നവർ. വർണ്ണവെറി കൊടികുത്തി വാണിരുന്ന ഒരു നാട്ടിൽ നിന്നും അതപ്പാടെ കൊണ്ടുവന്ന് ഇവിടെ പകർത്തിയാടുന്നവർ. നമുക്ക് ബ്ലാക്ക് ലൈഫോ ജോർജ് ഫ്ലോയിഡോ ഒന്നും മാറ്ററല്ല. ജോർജ് ഫ്ലോയിഡിൻ്റെ ഘാതകൻ്റെ ശിക്ഷ കൂടിപ്പോയെന്ന് ചിന്തിക്കുന്നു നമ്മളിൽ കുറേ പേർ. നമുക്കവർ വെറും കറമ്പർ, മടിയർ, 4 കാശിന് വിലയില്ലാത്തവർ. അമേരിക്കയിൽ കാല് വയ്ക്കുമ്പോഴേ ചർച്ചക്കാരുടെ മുന്നറിയിപ്പ്, കറമ്പരെ സൂക്ഷിക്കണം, അപകടകാരികളാണവർ. ഇത് വെള്ളക്കാരൻ്റെ രാജ്യം, നമ്മൾ അവൻ്റെ അടിമകൾ. വെളുമ്പനെ നമ്പി നിൽക്കണം, അവനാണ് ദൈവം, സർവാധികാരി. ഇത് അവൻ്റെ രാജ്യം, അവൻ്റെ ഭരണം. തോക്കുകളാണ് അവൻ്റെ മതം, പേടിക്കണം. ഇവിടെ നമ്മൾ വെറും കൂലിപ്പണിക്കാർ, വയറ്റിപ്പിഴപ്പുകാർ. ഈ പ്രമാണങ്ങൾ അപ്പാടെ വിശ്വസിച്ചും പേടിച്ചും കറുത്തവനിലും ശ്രേഷ്ഠരാണ് നമ്മളെന്ന് ആത്മബോധം ചെയ്തും ചൊല്ലിയും പഠിപ്പിച്ചും സ്വയം വിശ്വസിപ്പിച്ചും നമ്മളിവിടെ വേരിറക്കുന്നു. ഒരു പുതുതലമുറയെ വളർത്തുന്നു നമ്മുടെ പുതുനാമ്പുകൾ. അവരാണ് മക്കൾ. നാം പഠിച്ചു പോന്ന വർണ്ണവെറിയുടെ വിഷം അവരിൽ കുത്തിയിറക്കാൻ നാം പണിപ്പെടുന്നു. ഒരിക്കലും ഒരു ആഫ്രിക്കൻ അമേരിക്കനെ ജീവിത പങ്കാളിയാക്കരുതെന്ന് നാം അവരോട് തുറന്നു പറയുമ്പോൾ നമ്മുടെ മുഖത്ത് നോക്കി നടുവിരൽ ഉയർത്തി തെറിവാക്കുകളുടെ അകമ്പടിയോടെ നീയാണ് ഏറ്റവും വലിയ റേസിസ്റ്റ്, തന്തേ, തള്ളേ എന്നവൻ മുഖത്തടിക്കാതെ അലറുന്നു. നാം അമേരിക്കയെ ശപിക്കുന്നു.
ഇവിടേക്ക് വരേണ്ടിയിരുന്നില്ലെന്ന് ചിന്തിക്കുന്നു, പല്ലും ചരിക്കുന്നു. പുതുതലമുറ അവർ ബുദ്ധിരാക്ഷസർ. തവിട്ട് തൊലിയിൽ സ്വയം കറുമ്പനെന്നോ വെളുമ്പനെന്നോ സ്വയം ഭാവിച്ച് വളരുന്നവർ. നമ്മുടെ ഉള്ളിരിപ്പ് ശരിക്കും അവർ മനസ്സിലാക്കുന്നു. ചിലരോട് അടുക്കരുതെന്നുള്ള ഉപദേശം അവർ കാറ്റിൽ പറത്തുന്നു. അവർക്കെല്ലാം ഒരുപോലെയാണെന്നുള്ളത് നമ്മെ ചൊടിപ്പിക്കുന്നു. അവർ മിശ്രിതരാകുന്നു. നമ്മളിൽ ചിലർക്ക് ഭ്രാന്ത് വരുന്നു. അവർക്കൊരൊറ്റ മതം മാത്രം. വി ആർ അമേരിക്കൻസ്, വി ആർ വൺ. അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ, അവർ ജീവിക്കട്ടെ. നമുക്ക് ഈ രാജ്യത്തെ ഒരു കാര്യത്തിലും ഇടപെടാതെ മനമെന്നും മിഴി അംഗമായി കഴിയാം. പഴയ അടിയാൻ ജന്മി ബന്ധത്തിൻ്റെ നൊസ്റ്റാൾജിയയിലേക്ക് അങ്ങനെ നമുക്ക് സായുജ്യമടയാം. നമുക്കെന്ത് ജോർജ് ഫ്ലോയിഡ്, നമുക്കെന്ത് ബ്ലാക്ക് ലൈഫ് മാറ്റർ. താങ്ക് യു. ലിൻഡ അലക്സാണ്ടർ, ഷീല, റഹീമ ബി മൊയ്തി. എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ തന്നെ കവിതയാണ്. 2014 ഞാൻ എഴുതുന്നതാണ്. ഞാനൊരു വീട്ടിൽ പോയി, അവരുടെ വീട്ടിൽ പോയപ്പോൾ ഒരു കോൺവെർസേഷൻ, റെഗുലർ കോൺവെർസേഷൻ. അദ്ദേഹം പറഞ്ഞു, ഇവിടെ എല്ലാവർക്കും പ്രൈസ് ടാഗ് ഉണ്ടെന്ന് പറഞ്ഞു. ആ പ്രൈസ് ടാഗ്, എനിക്കൊരു പ്രൈസ് ടാഗ് ഉണ്ട്, നിങ്ങൾക്കൊരു പ്രൈസ് ടാഗ് ഉണ്ട്. അത് വളരെ നിശ്ചിതമാണ്. ബേസ്ഡ് ഓൺ യുവർ പ്രൊഫഷൻ, based on your income, based on your church, based on your associations, everything. അതെന്നെ ചിന്തിപ്പിച്ചു. ഏകദേശം 2016 വളരെ മുന്നിട്ടുള്ള ഒരു കാലാവധി സമയത്താണ്. അയാൾ കറക്റ്റാണ് പറഞ്ഞത്, അത് വളരെ കറക്റ്റാണ്. പക്ഷെ ഞാൻ പറയുന്നത് ആ പ്രൈസ് ടാഗിനുള്ള ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത് ഞാനും നിങ്ങളും മാത്രമാണ്, വേറെ ആർക്കും അതിൽ പങ്കില്ല. അതിന് ബേസ് ചെയ്ത ഒരു കവിതയാണ്. ഞാനൊരു പാട്ടുകാരിയല്ല, സാൽട്രായി. നിർവചിച്ചിടരുതേ എന്റെ വ്യാജഹാസത്തിൽ എന്നെ ബന്ധിക്കരുതേ. എന്റെ മനോഭാവന്റെ പേരിനാധാരമാകരുതേ. ഈ പ്രപഞ്ചത്തിന്റെ ഒരു ചെറുഭാഗമായി മാത്രം, ഈ പ്രപഞ്ചത്തിന്റെ ഒരു ചെറുഭാഗമായി മാത്രം എന്നെ തിട്ടപ്പെടുത്തിയിടുക. തുളത്തുള്ളികൾ ഇഴുകിച്ചേരാനും വണ്ണരാജി പടർത്തുന്ന മാരിവില്ലിനൊപ്പം ഇഴകിച്ചേരാനും എനിക്കില്ല തടസ്സമൊന്നും. ഭൗതികതയുടെ വിലക്കുറിപ്പുകൾ ചാർത്തി എന്നെ ഒറ്റപ്പെടുത്തരുത്. എന്റെ ചൂഴ്ന്നു നിൽക്കും വിജയപരാജയങ്ങളെ ഒരിക്കലും നോക്കിക്കാണരുത്. ഈ ചെറുപ്രപഞ്ചത്തിന്റെ ഒരു ചെറുഭാഗമായി മാത്രം എന്നെ നിർവചിച്ചിടുക. ഈ പ്രപഞ്ചത്തിന്റെ ഒരു ചെറുഭാഗമായി മാത്രം എന്നെ നിർവചിച്ചിടുക. ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷിലാണ് ആദ്യം എഴുതിയത്, എന്നെ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. Define me not, define me not, define me not in my melancholy. Name me not, name me not, name me based on my attitude. Tell me not, tell me not, tell me not in my relations. Define me, define me, define me, define me as a part of the universe. There is no issue for me to melt in the breeze, song to the breeze. There is no problem to be there is no hindrance to be a part of the rain. I can easily join the rainbow. Define me, define me, define me as a part of the universe. Don't categorize me based on the material price tag. Do not isolate me based on material price tag. Define me, define me, define me as a part of the universe. ഈ സമൂഹത്തിൽ നമ്മൾ എന്നും കാണുന്നതാണ്
നമ്മളായിട്ട് ഇത് കാണാൻ ആർക്കും പറ്റത്തില്ല, നമുക്ക് തന്നെ പറ്റത്തില്ല, പിന്നെ മറ്റുള്ളവർ കണ്ടത് അതിലൊരു കാര്യമില്ല. ഇതിൽ കവിയുടെ ഭാഗം എവിടെയാണെന്ന് എനിക്ക് പറയത്തില്ല. താങ്ക് യു. ഒരു മിനിറ്റ്. ദൈവത്തോട് ചില പ്രത്യേക ശാസ്ത്രങ്ങളുടെ കണ്ണടയിലൂടെ നോക്കുമ്പോൾ വിചാരണയ്ക്ക് വിധേയനാവാത്ത കുറ്റവാളിയാണ്. ചില ധർമ്മശാസ്ത്രങ്ങളുടെ ഭ്രമണപഥത്തിൽ വെച്ച് നിന്നെ കാണുമ്പോൾ മനുഷ്യനെ അറിയാത്ത ഒരു മരപ്പാവയാണ്. സ്ത്രീ ഹൃദയത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് നിന്റെ സിംഹാസനം ഉറപ്പിച്ച് നീ ഉപവിഷ്ടനായിരിക്കുന്നത് അവളുടെ മാതൃഭാവത്തിലാണെന്ന് പ്രകൃതി പ്രഖ്യാപിച്ചുറപ്പിക്കുന്നത്. നന്ദി. My poem is an English poem. It's called From the Fields to the Factories, and it's about the Industrial Revolution and what workers had to go through during the Industrial Age. In the shadows of the factories you might, where metal clanks and sparks ignite, they come from the fields, both proud and worn. In sweat and grit, their dreams are born. With calloused hands and weary eyes, from sunlit days beneath blue skies, they trade the plow for machines roar. Yet in this grind they seek something more. Beneath the hum of labor's call, they bear the weight, they face the fall. Long hours stretch like endless night. In hopes of dawn they seek the light. With every shift, the risks they take, the fear of loss, the toll it makes. Yet in the heart of toil and strife, they find the threads that weave their life. From childhood dreams to golden grains, to vital spot in new terrain, they forge a path through smoke and flame. Each challenge they face, they stake their claim. In unity they stand as one, a brotherhood through though battles run. For through the pain they learn to fight, and in their struggle claim their right. So here's to those who bear the load, who tread the lines on weary roads. From fields to factories, strong and clear, in every heart their legacy dear. ഒരു പഴയ ഓണത്തിനെ കുറിച്ചുള്ള ഓർമ്മയാണ്. പഴയ ആവണിത്തിങ്കൾ നിലാവിൽ കുളിച്ചെത്തും പൂവിളിപ്പാട്ടൊന്നുണർന്നു നെഞ്ചിൽ, ആശകൾ കുടിവെച്ച തെക്കേ തൊടിയിലെ പാലപ്പൂട്ട സുഗന്ധം പോലെ, മുക്കുറ്റി മൂടും കിണറ്റുവക്കും തുമ്പപ്പൂ ചൂടും കുളവരമ്പും, പൂക്കളം തീർക്കുമ്പോഴുള്ളിലെന്നും തീഷ്ണമാർമ്മ തൻ തീവെളിച്ചം. പടിപ്പുരവാതിലിൻ ഓടാമ്പൽ നീക്കി ഞാൻ ചെന്നു തറവാടിനും മറത്ത്, പിച്ച നടന്നു ഘടിച്ചൊരാ മുറ്റത്ത് പൊന്നോണത്തുമ്പിയായി പാടാൻ. കന്നിക്കതിർക്കുല ചന്തം നിലഞ്ഞിട്ട പൂമുഖത്തിണ്ണയിൽ ചാഞ്ഞിരുന്ന്, വെട്ടിച്ചെല്ലും തുറന്നു വെച്ച മൂമ പായാറുമേറെ മുടിഞ്ഞ നേരം, പോന്തലത്തുമ്പാൽ മിഴി തുടച്ചെന്നമ്മ തേങ്ങലൊതുക്കി ചിരിച്ചുവെന്നോ. ഒന്നും പറയുവാനാവാത്ത മൗനത്തിൽ മച്ചിലെ ഗൗരി ചിലച്ചു. മെല്ലെ തിരിച്ചു നടക്കുമ്പോൾ കാതോർത്തു കേൾക്കാൻ കൊതിച്ചൊരാ പിൻവിളിക്ക, വീണ്ടും കേൾക്കാൻ കൊതിച്ചൊരാ പിൻവിളിക്ക. ശേഷം ശ്രീ ജോസ് വച്ചാലി. കവിതയുടെ പേര് കുലം. പെരുമഴക്കാലമാണെവിടേക്ക് പോകുവാൻ പശിയിൽ മുങ്ങി മരിക്കയല്ലോ കുലം. മൺകൂനയ്ക്കുള്ളിലറകളിൽ കരുതിയതെല്ലാം തീർന്നിരിക്കുന്നു കരുതൽ മൂല്യം. പരതുന്നു കൊമ്പുകൾ മൂലകൾ തോറും ഒരു തരിയെങ്കിലും കണ്ടുവെന്നാലോ. ഇടയ്ക്കിടെ ജാലകവാതിലിലൂടെ പുറത്തേക്കു നോക്കുന്നുറുമ്പു കന്യ.
ഒന്ന് തോർന്നെങ്കിൽ അടുത്തുള്ളടുക്കള വാതിലിലൂടൊന്നു പോയി നോക്കാം. ഒരു മണിയരിയോ ഒരു കുഞ്ഞു പീരയോ ഒരു നുള്ളു മധുരക്കനിയോ വീണു കിട്ടും. വേലയെടുത്തൊതുങ്ങി മിനുങ്ങിയ മീനിയിൽ എണ്ണക്കൊഴുപ്പു മാഞ്ഞു പോയെങ്കിലും ആറുകാലിൽ മെല്ലെ നടന്നും തിരക്കിട്ടും നേടിയ ശക്തി ഇനിയും ബാക്കിയാണ്. വിശപ്പിൻ വിളിയിലടങ്ങാതൊരു കുഞ്ഞ് ആവേശമോടെ പുറത്തേക്കോടി. വാതിലിൽ കാവലായി നിന്നവൾ ചൊല്ലി, ഈ പെരുമഴയെ നീ അതിജീവിക്കില്ല. കുഞ്ഞു കൺപീലികൾ മെല്ലെ തുടച്ചു കവിൾത്തടം ചുംബനപ്പൂക്കളാൽ മൂടി. അരുമയായി മേലേറ്റി ഒരു മതൻ കഥകൾ പറഞ്ഞു പൊൻകുഞ്ഞിനെ മെല്ലെ ഉറക്കി. മഴയൊന്നു മാറിയ നേരത്തോരം പറ്റി അടുക്കള വാതിൽ പഴുതിലൂടെത്തി നോക്കി. ഒന്നുമില്ലൊരു പൊടി പോലുമില്ലാതെ നക്കിയെടുത്തിരിക്കുന്നു പാറ്റക്കൂട്ടം. ഒട്ടും നിരാശയില്ലെങ്കിലും സന്ദേഹമോടെ പരതിയോരോ അരികും മൂലയും എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. ഓർമ്മയിലോടിയെത്തി പ്രിയമുള്ളൊരിടം. മെല്ലെ എന്നാലൽപ്പം തിരക്കിട്ട് പാദകത്തട്ടിലേക്ക് അവൾ നടന്നു. ഏറെ തിരഞ്ഞൊരു കുഞ്ഞു മണിയരി മെയ്വഴക്കത്തോട് കൊമ്പിൽ കൊരുത്തെടുത്തവൾ പടികടന്നു. ഈയൊരരിമണി മദീനീയൻ വംശം ഈ മഴക്കാലം കഴിഞ്ഞുകൂടാൻ. ചെമ്പകപ്പൂവിൻ മണം പേറുമാമൺകൂനയിൽ ജീവന്റെ തിരികൾ തെളിഞ്ഞു നിൽക്കാൻ. എൻ്റെ പേര് മാമൻ മാത്യു. മഴയാണ് വിഷയം. ഇവിടുത്തെ മഴയല്ല, നാട്ടിലെ മഴയാണ്. വൈദ്യുതി ന്യൂയോർക്കിൽ മഴ പെയ്തിട്ട് ഇപ്പോൾ ഇന്ന് ഒരു മാസമായി. മെഷറബിൾ എമൗണ്ട് ഓഫ് പ്രസിപ്പിറ്റേഷൻ. ഇത് നാട്ടിലെ മഴ. എങ്കിലും എൻ്റെ പ്രിയ മഴയെ, അവൾ പ്രണയാർദ്രയായിരുന്നു. പകൽ വെളിച്ചത്തിൽ പഴങ്കു പെയ്ത് കുളയുന്ന പുളകമായിരുന്നു. കാമുകക്കൂട്ടങ്ങൾക്ക് ചാറിൽ ചേർത്ത കാമിനിയായിരുന്നു. കുഞ്ഞിക്കിളികളുടെ ചെറുകിന്മേൽ പുരണ്ടുനിന്ന മെഴുകായിരുന്നു. തുള്ളികൾ വീണലിഞ്ഞ് മണ്ണിൽ പടർന്ന പുതുമണമായിരുന്നു. നാലാള് കൂടും നാൽക്കവലകളുടെ തന്നനൊത്ത നാരായണമായിരുന്നു. ഊത്തുപാട്ടുകൾ അലിഞ്ഞു ചേർന്ന അകലമ്പലങ്ങളുടെ സന്ധ്യാരവമായിരുന്നു. ഓടുപാത്തികളിൽ ചന്നം ഭിന്നം പെരുകി നിന്ന രാത്രിയുടെ സുഖതാളമായിരുന്നു. വീഴുന്നവനും വേഴാമ്പലിനും വേനൽ കുടീരമായിരുന്നു. കരളൂറും കൺതടങ്ങളിൽ കുളിരൂറും സൂനയായിരുന്നു. ദേവന്റെ സ്വന്തം നാട്ടിൽ ചിലങ്ക കിട്ടിയ ദേവനർത്തകിയായിരുന്നു. അവളുടെ മുലക്കണ്ണിൽ കടിച്ചു തൂങ്ങിയ അമ്പാടി കുടിച്ചു വറ്റിച്ച ജീവകറ്റായവൾ. എങ്കിലും എന്റെ പ്രിയമഴയെ, നിൻ മാറ്റം ആരാരും നിലച്ചില്ല. ലാസ്യം വെടിഞ്ഞ് താണ്ഡവമാടി വരും നടരാജ റാണിയായവൾ. ചടുലതാളത്തിൽ കടപുഴകി ഒഴുകുന്ന ചുടല ചുഴിയായവൾ. ആർത്തലച്ച് പെയ്തലറിയ പൂതനയായവൾ. നീലത്തലക്കുഴൽ അഴിച്ചു പകുത്തിട്ട് പ്രളയശിക്ഷ ഭിക്ഷ നൽകും ചണ്ടാലിയായവൾ. ഭൂമാറടത്തി ഉടൽ പിളർത്തി വാരിയെറിയും വാശിക്കാരിയായവൾ. നാമാവശേഷമാക്കാനായി നാശം പിടിക്കാൻ വന്നവൾ എന്ന് നാമശേഷമായവൾ. എങ്കിലും എന്റെ പ്രിയമഴയെ, നിൻ തനി ഉന്മയിൽ ഉരുക്കൊള്ളരാരും നനച്ചിടും. ഏതേത് മന്ത്രങ്ങൾ ഉരുവിട്ടു തീർക്കണം നിൻ പൂർവാശ്രമത്തിലേക്ക് ആവാഹ്യമാക്കുക. ഏതേത് ജപമണികൾ തടവി ഞാൻ കേഴണം ആകാശ കിളിവാതിൽ തെല്ലങ്ങടക്കിടാൻ. ഏത് മുനികുമാരൻ യാഗബലി നൽകണം നിൻ പേമാരി ഉണ്ണങ്ങ് ഒതുങ്ങി ശമിപ്പിപ്പാൻ. ഏതേത് തീക്കുണ്ടങ്ങൾ തൂകിക്കെടുത്തണം വിൺതാപമൊട്ടം നടക്കി തണുപ്പിപ്പാൻ.
ഏതേതു മലകളെ കാത്തൊരുക്കണം നിൻ ചിലങ്കണം പൂർവ്വതാളത്തിലാക്കുക. രാമഴേ വരൂ നിൻ വന്യഭാവം വിട്ട് നീലവിരാളമായി എൻ മനസ്സിനെ നിർമ്മിക്കാൻ. എൻ്റെ പേര് ജി കെ തോമസ്, കണക്റ്റിക്കട്ടിൽ താമസിക്കുന്നു. ചില വർഷങ്ങളിൽ കണക്റ്റിക്കട്ടിൽ ഇന്ന് കടുത്താണ്. ഇലകൾ പൊഴിക്കുന്നത് കൊണ്ട് മഞ്ഞിൻ്റെ കാലത്ത് നിന്ന് മരങ്ങൾ രക്ഷപ്പെടും. എന്നാൽ ചിലപ്പോൾ ഫ്രീസിംഗ് റെയിൻ മൂലം ഐസ് കട്ട പിടിച്ചതിൻ്റെ ഭാരം മൂലം ചിലകൾ ഒടിഞ്ഞു വീഴും. അത്തരം ഒരു വിൻ്ററിൽ ഒടിഞ്ഞു വീണ ചിലകളെ നോക്കി ജലം അതിൻ്റെ പല രൂപഭാവങ്ങൾ മരത്തിനോട് എന്ത് ചെയ്യുന്നു എന്ന ചിന്തയിൽ നിന്ന് തുടങ്ങിയ കവിതയാണ്. പക്ഷേ അത് മനുഷ്യബന്ധത്തിലേക്ക് കവിതയുടെ പേര് ജലകർമ്മം. മഞ്ഞിന്റെ ഭാരം ഭയന്ന് ഇല പൊഴിച്ചിട്ടും മഞ്ഞുകെട്ടിയായി വന്ന് ഒട്ടിപ്പിടിച്ച് ഒടിച്ചു വീഴ്ത്തുന്നു. പ്രധാനമായിട്ടും മാതാപിതാക്കളും കുട്ടികളും തമ്മിലൊരു ബന്ധമാണ്. മഞ്ഞിന്റെ ഭാരം ഭയന്ന് ഇല പൊഴിച്ചിട്ടും മഞ്ഞുകെട്ടിയായി വന്ന് ഒട്ടിപ്പിടിച്ച് ഒടിച്ചു വീഴ്ത്തുന്നു. ഒരു തുള്ളി കനിവിനായി കാത്തുകാത്തിരിക്കുമ്പോൾ കാണാത്ത ഭാവത്തിൽ മുഖം കറുപ്പിച്ച് കടന്നുപോകുക. ഒരു തുള്ളി കനിവിനായി കാത്തുകാത്തിരിക്കുമ്പോൾ കാണാത്ത ഭാവത്തിൽ മുഖം കറുപ്പിച്ച് കടന്നുപോകുക. ഓർക്കാപ്പുറത്ത് തോരാത്ത കുളിര് വായിച്ചൊന്ന് ഒരു തെറിപ്പിക്കില്ല. ഓർക്കാപ്പുറത്ത് തോരാത്ത കുളിര് വായിച്ചൊന്ന് ഒരു തെറിപ്പിക്കുന്നു. കളിയാട്ടം കണ്ട് വേരുകളുടെ പരിമിതി പുഞ്ചിരി പുഷ്പിച്ചും തേങ്ങൽ പൊഴിച്ചും മൗനം നിറഞ്ഞും ഞാനിവിടെ നിൽക്കാം. കളിയാട്ടം കണ്ട് വേരുകളുടെ പരിമിതി പുഞ്ചിരി പുഷ്പിച്ചും തേങ്ങൽ പൊഴിച്ചും മൗനം നനഞ്ഞും ഞാനിവിടെ നിൽക്കാം. ഒടുവിൽ, ഏറ്റവും ഒടുവിൽ കട പുഴകി വീഴുമ്പോൾ കടലിൽ ഒഴുക്കാൻ നീ ഉണ്ടാവുന്നുണ്ട്. ഒടുവിൽ, ഏറ്റവും ഒടുവിൽ കട പുഴകി വീഴുമ്പോൾ കടലിൽ ഒഴുക്കാൻ നീ ഉണ്ടാവുന്നുണ്ട്.